നമസ്കാരം ശ്രോതാക്കളെ, ഔട്ട്ഡേറ്റഡ് കാസറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയമായ സ്വാഗതം. ഞാൻ AR. ജീവനുള്ള പാട്ടുകളുടെ ലോകത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ വന്ന നിങ്ങളുടെ കൂട്ടുകാരൻ. നമ്മുടെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു മിഡ് ടു ലേറ്റ് 90s മുതൽ 2007 വരെയുള്ളൊരു കാലഘട്ടം. ഇന്നത്തെ പോലെ റേഡിയോ മാംഗോ ഒന്നും അന്ന് ഇല്ല. ഈ ഒരു കാലഘട്ടത്തിൽ റേഡിയോയുടെ പോപ്പുലാരിറ്റി ഒന്ന് ക്ഷയിച്ചു നിൽക്കുന്നു. റേഡിയോ എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ റേഡിയോ സ്റ്റേഷൻസ്, അതും കണ്ണൂർ FM മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. വയലും വീടും, നാട്ടുവിശേഷം, വാർത്തയും, 1-2 സർക്കാർ പരിപാടിയും കുറച്ച് ശാസ്ത്രീയ സംഗീതവുമായി ഓൾ ഇന്ത്യ റേഡിയോ മുൻപോട്ട് പോയപ്പോൾ പുതിയ പുതിയ പാട്ടുകൾ കേൾക്കണമെങ്കിൽ നല്ല പ്രൈവറ്റ് ബസ്സിൽ കയറണം. ഞാൻ വളർന്നു വന്നത് മലബാറിലെ മലയോരത്ത് കൂടി ആയപ്പോൾ TV ചാനൽസും വിരളമാണ്. വല്യച്ഛൻ്റെ വീട്ടിൽ പോകുമ്പോൾ വലിയ ഡിഷ് ആൻറ്റിന തിരിച്ച് വേണം പാട്ടിന് വേണ്ടി മാത്രമുള്ള ചാനലുകൾ കാണാൻ. പ്രൈവറ്റ് ബസ്സിലെ പ്ലേലിസ്റ്റുകൾ രാജാവായി വാണൊരു കാലം. പ്രൈവറ്റ് ബസ്സുകളുടെ പ്രധാന ആകർഷണവുമായി മാറി ഈ പാട്ടുകൾ. ഇന്നത്തെ പോലെ വലിയ സെറ്റപ്പ് ഒന്നും കാണില്ലെങ്കിലും വലിയ തിരക്കേടില്ല. കർണാട്ടിക് മ്യൂസിക് ടീച്ചറായ എൻ്റെ അമ്മ തട്ടുപൊളിപ്പൻ പാട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചിരുന്ന കുറേ മോഹൻ സിത്താരയുടെയും വിദ്യാസാഗറിൻ്റെയും പാട്ടുകൾ ഇറങ്ങിയൊരു കാലം. ആ കാലത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. SPBയും MG ശ്രീകുമാറും സുജാത ചേച്ചിയും പാടിയൊരു പാട്ടിലൂടെ പ്രൈവറ്റ് ബസ്സിൻ്റെ പ്ലേലിസ്റ്റിലെ ആദ്യത്തെ പാട്ട്. ഒരു തേന വയൽ വിളഞ്ഞിട്ട് കൈ തൊട്ടുകാതിർ മഴ പൊഴിഞ്ഞിട്ട് തൈ മുറ്റം പാവിഴം കൊണ്ടാല് കിട്ടുവൈ തൈ. ഒരു തേന വയൽ വിളഞ്ഞിട്ട് കൈ തൊട്ടുകാതിർ മഴ പൊഴിഞ്ഞിട്ട് തൈ മുറ്റം പാവിഴം കൊണ്ടാലു കിട്ടുവൈ. മുളനാഴിക്കൂട്ടിലെ കിളിയെവിടെ, മുയലമ്മയ്ക്കുള്ളൊരു കൊമ്പെവിടെ, കരിഞ്ഞണ്ടിനുണ്ടായ വാലെവിടെ, വരണുണ്ട് നല്ല കാലം. ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി തൈ. ഒരു തേന വയൽ വിളഞ്ഞിട്ട് കൈ തൊട്ടുകാതിർ മഴ പൊഴിഞ്ഞിട്ട് തൈ മുറ്റം പാവിഴം കൊണ്ടാലു കിട്ടുവൈ. പനിനീർ പുഴയും നീയും പാടിയ പല്ലവി ഒന്നല്ലേ, ഈ സ്നേഹസിന്ദൂര മന്ദഹാസത്തിലേതു ജന്മസുഹൃതം, പുഴവയ്ക്കായി ഇന്നു വന്നില്ലേ, വിരൽ തൊട്ടോ തമ്മിലറിയാതെ തളിരിട്ടു മുല്ലകൾ. ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി തൈ. ഒരു തേന വയൽ വിളഞ്ഞിട്ട് കൈ തൊട്ടുകാതിർ മഴ പൊഴിഞ്ഞിട്ട് തൈ മുറ്റം പാവിഴം കൊണ്ടാലു കിട്ടുവൈ. ഇളനീർ കുളിരായി സിരകളിൽ നിറയും പ്രണയനിലാവല്ലേ,
അധരം കൊണ്ടിന്നു തേനൂട്ട് ഹൃദയം കൊണ്ടിന്നു താരാട്ട് മണിദീപങ്ങൾക്കു മിഴി നൽകി മറയുന്നു താരകൾ ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി തൈ ഒരു തന വയൽ വിളഞ്ഞിട്ട് കൈ തൊട്ടു കതിർ മഴ പൊഴിഞ്ഞിട്ട് തൈ മുറ്റം പവിഴം കൊണ്ടാല് കിട്ടുവൈ മുളനാഴിക്കൂട്ടിലെ കിളിയെവിടെ മുയലമ്മയ്ക്കുള്ളൊരു കൊമ്പെവിടെ കരിഞ്ഞണ്ടിനുണ്ടായ മാലവിടെ വരണുണ്ട് നല്ല കാലം ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി ബമ്പാട്ട് ഹുടുകി. ഈ പാട്ട് കേട്ട എല്ലാവർക്കും തോന്നിയ ഒരു കാര്യം എനിക്കും തോന്നി. എന്താണ് ഈ ബമ്പുട്ട് ഹുടുകി? ഇൻസ്റ്റാഗ്രാമിൽ പാട്ട് വർത്താനം എന്ന പേജിൽ ഒരു റീല് കണ്ടപ്പോൾ മനസ്സിലായി അതിനർത്ഥം മിടുക്കി പെണ്ണ് എന്നാണെന്ന്. കേരള കർണാടക ബോർഡറിൽ നടക്കുന്നൊരു കഥയായതുകൊണ്ട് വിദ്യാസാഗർജിയുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനൊരു വാക്ക് ഈ പാട്ടിൽ ആഡ് ചെയ്യാന്നുള്ളത്. പ്രൈവറ്റ് ബസ്സുകൾക്ക് കോമണായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. 3 ദൈവങ്ങളുടെ ഒരു ഫോട്ടോ. അത് ബസ്സിൻ്റെ ഒത്ത നടക്ക്. അതിന് ചുറ്റും കറങ്ങുന്ന ഒരു ലൈറ്റ്. ബസ്സിൽ എന്ത് പാട്ട് വെച്ചാലും ആ പാട്ടിനനുസരിച്ചുള്ളൊരു താളം ഈ ലൈറ്റുകൾക്കുള്ളതായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിന് മോഹൻ സിത്താര പാട്ട് കൂടിയാണെങ്കിൽ. ഒരു കൈപ്പാടകലെ പ്രാർത്ഥനയോടെ അമ്പലമുറ്റത്ത് നിൽക്കുന്ന പ്രിയതമനോട് സ്നേഹം പറയാൻ മടിക്കുന്ന നായിക തൻ്റെ പ്രാർത്ഥന തന്നെ ഒരു പാട്ടാക്കി മാറ്റി അതിലൂടെ സ്നേഹം പറയാൻ ശ്രമിക്കുന്നു. സ്നേഹത്തിൻ പൂനുള്ളി പൂജിക്കാം ഞാൻ, എൻ ജന്മം നിൻമുന്നിൽ നേദിക്കാം ഞാൻ. കൃഷ്ണനോടുള്ള രാധയുടെ സ്നേഹമാണ് വാക്കുകളിലെങ്കിലും ഈ കാത്തിരിപ്പ് ഒരു മറുപടിക്ക് വേണ്ടിയാണ്. ദീപസ്തംഭ മഹാശ്ചര്യം എന്ന ഈ സിനിമ ഒരു കൊമേഴ്ഷ്യൽ സക്സസ് അല്ലായിരുന്നെങ്കിലും ഇതിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഒരു കാലത്തെ കല്യാണ വീഡിയോസിൽ ഈ ഒരു സിനിമയിലെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ വരാറില്ല. അത്ര ഭംഗിയുള്ള പാട്ടുകളാണ് മോഹൻ സിത്താര കേച്ചേരി സംഗീതത്തിൽ ഈ സിനിമയിലൂടെ ഉണ്ടായത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. സ്നേഹത്തിൻ പൂനുള്ളി പൂജിച്ചു ഞാൻ, എൻ ജന്മം നിൻ മുന്നിൽ നേദിച്ചു ഞാൻ.
പ്രൈവറ്റ് ബസ്സിലെ ഈ കാസറ്റ് പ്ലേലിസ്റ്റുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഓൾ ഇന്ത്യ റേഡിയോ ചാനൽസ് ചലച്ചിത്ര ഗാനങ്ങൾ ഞായറാഴ്ചകളിൽ വിക്ഷേപണം ചെയ്യുമായിരുന്നെങ്കിലും ഈ ചുരുങ്ങിയ സമയത്തിൽ അധികം വിജയിക്കാതെ പോയ സിനിമകളുടെ പാട്ടുകൾക്ക് അതിൽ ഇടം കിട്ടിയിരുന്നില്ല. സിനിമ ഏതാണെന്ന് പോലും അറിയാത്ത കുറേ പാട്ടുകൾക്ക് പക്ഷേ ബസ്സിലെ കാസറ്റിൽ എന്നും സ്ഥലമുണ്ടായിരുന്നു. കയറി നിൽക്കട, ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ടല്ലോ എന്ന കണ്ടക്ടറുടെ സ്ഥിരം ഡയലോഗ് പോലൊരു ക്ലീഷയായിരുന്നു പാട്ടുകൾ കുത്തി നിറച്ച ഈ കാസറ്റുകൾ. അപ്പോഴാണ് അൽഫോൻസ് എന്ന പുതിയ സംഗീത സംവിധായകൻ്റെ ആദ്യത്തെ പടം പുറത്തു വരുന്നത്. ബോക്സ് ഓഫീസിൽ വലിയ കോളിളക്കങ്ങളൊന്നും വരുത്താൻ പറ്റിയില്ലെങ്കിലും അതിലെ പാട്ടുകൾ ഒന്നിനൊന്ന് മെച്ചം. ജയചന്ദ്രനും ഹരിഹരനും ശങ്കർ മഹാദേവനും വിധു പ്രതാപും പാടിയ ഒരു ഗംഭീര ആൽബം. അതിലെ ഒരു പാട്ട് നമുക്ക് കേട്ടു നോക്കാം. പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം വേലിപ്പൂവിൻ നാണം മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം വേളിപ്പൂവിൻ നാണം മിന്നലഴകേ ഒന്നു നില്ല് എന്തു ദാഹം കണ്ടു നിൽക്കാൻ കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല് നീ നൂറു നിറമോടെ എന്നരികിൽ നില്ല് നീ മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിന്നൽ മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം വേളിപ്പൂവിൻ നാണം മുടിയിലഴകിൻ നീലരാവ് മൊഴിയിലലിയും സ്നേഹയമുന നെയ്യിലണയുമ്പോ മാറിലിളമാനുകൾ സ്വർണ്ണമിഴി കണ്ട നല്ല പരൽ മീനുകൾ നീ എന്റെ ദേവി ഞാൻ തൊഴുതു പോകുന്നു
പ്രൈവറ്റ് ബസ് ഡ്രൈവർമാർക്ക് ഒരു കാലത്തുണ്ടായിരുന്ന താരപരിവേഷത്തിന് ഈ പാട്ടുകൾ ഒരു വലിയ കാരണം തന്നെയാണ്. ഒരു പക്ഷേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടി പ്രേമിക്കാൻ പറ്റുന്ന ഒരേയൊരു സ്ഥലം പ്രൈവറ്റ് ബസ് കൂടിയായിരിക്കും. ഫ്രണ്ട് ഡോറിൽ കൂടെ കയറിയ പ്രണയിനിക്ക് പുറകിൽ നിന്നും ടിക്കറ്റ് എടുത്ത് പിന്നീട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവൾ കണ്ടക്ടറിന് നേരെ പൈസ നീട്ടും നേരം ടിക്കറ്റ് പുറകിലുള്ള ആൾ എടുത്തു എന്ന് അറിഞ്ഞ് ഒരു പുഞ്ചിരിയും കുറച്ച് പരിഭവമായി അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വില്ലാളിയുടെ മന്ദഹാസവുമായി നിൽക്കുന്ന നായകൻ. ആ നിമിനേരം സ്പീക്കറിൽ കൂടിയൊരു പാട്ട്. ആ പാട്ട് എന്തായിരിക്കും? നമുക്കൊന്ന് കേട്ടു നോക്കാം. നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മേനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുത്തിരി വെളിച്ചത്തിനൊരു തുള്ളി കവർന്നു തരാം. ഒരു സ്വർണ്ണത്തരിയായി മാറി തലചായ്ക്കാൻ മോഹിച്ചെത്തി ഒരു കുമ്പിൾ പനിനീരായി നിൻ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ. നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മേനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുത്തിരി വെളിച്ചത്തിനൊരു തുള്ളി കവർന്നു തരാം. നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടേൻ കരൾ പിടയും. ഇതളോരത്തിളവേൽക്കുമ്പിൻ ശലഭം പോൽ ഞാൻ മാറിടും. നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടേൻ കരൾ പിടയും. ഇതളോരത്തിളവേൽക്കുമ്പിൻ ശലഭം പോൽ ഞാൻ മാറിടും. നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാവും ഞാൻ. നീ ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ. പാദസരങ്ങളണിഞ്ഞ മനസ്സിലൊരായിരം ആയിരം ഓർമ്മകളാവുക നീ. നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മേനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുത്തിരി വെളിച്ചത്തിനൊരു തുള്ളി കവർന്നു തരാം. മായപ്പൊൻ വെയിലിൻ നാളം മിഴിയാലൊഴിയും വിൺസന്ധ്യേ. സ്വപ്നത്തിൻ വാതിൽ പടിമേൽ വന്നു വിളിച്ചു നീ എന്നെ. മായപ്പൊൻ വെയിലിൻ നാളം മിഴിയാലൊഴിയും വിൺസന്ധ്യേ. സ്വപ്നത്തിൻ വാതിൽ പടിമേൽ വന്നു വിളിച്ചു നീ എന്നെ. പ്രാണന്റെ വെൺപ്രാവായി പാടുന്നു നീനല്ലേ. പ്രേമാർദ്രമായെന്തോ ചൊല്ലുന്നു നീ മെല്ലെ. പിന്നെയും എന്റെ കിനാക്കളെ ഉമ്മ കൊടുത്തു കൊടുത്തു മയക്കിയുണർത്തുക നീ. നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മേനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുത്തിരി വെളിച്ചത്തിനൊരു
സ്വർണത്തരിയായി മാറി തലചായ്ക്കാൻ മോഹിച്ചെത്തി ഒരു കുമ്പിൾ പനിനീരായി നിൻ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ. ഈ ബസ് യാത്രകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പലപ്പോഴും നമ്മുടെ പല കാത്തിരിപ്പുകളുടെയും അവസാനമായിരിക്കും ആ ബസ് യാത്രയുടെ അറ്റത്ത് നമ്മൾ കാത്തിരിക്കുന്നത്. കാലങ്ങളായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളെ കാണാനുള്ള യാത്ര. ഇനി അതുമല്ലെങ്കിൽ അടുത്ത കാത്തിരിപ്പിനുള്ളൊരു തുടക്കമായിരിക്കും. അങ്ങനെ ആ ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരിക്കുമ്പോൾ കാറ്റൊക്കെ അടിച്ച് മറ്റൊരാളുടെ ഓർമ്മകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു പാട്ട് വേണ്ടേ? ആ പാട്ട് അടുത്തത്. കാത്തിരിപ്പൂ കൺമണി കാത്തിരിപ്പൂ കൺമണി ഉറങ്ങാത്ത മനമോടെ നിറമാർന്ന നിനവോടെ മോഹാദ്രമീ മൺതോണിയിൽ കാത്തിരിപ്പൂ മോഹമാ കാത്തിരിപ്പൂ മോഹമാ അടങ്ങാത്ത കടൽ പോലെ ശരൽ കാലമുകിൽ പോലെ ഏകാന്തമേ പൂഞ്ചിത്തിയിൽ കാത്തിരിപ്പൂ കൺമണി. പാടി മനം നൊന്ത് പാടി പാഴ്ക്കൂട്ടിലേതോ പകൽ കോകിലം കാറ്റിൻ വിരൽ തുമ്പു ചാർത്തി അതിൻ നെഞ്ചിലേതോ രഴൽ ചന്ദനം ഒരു കൈത്തിരി നാളവുമായി ഒരു സാന്ത്വന ഗാനവുമായി വെണ്ണില ശലഭമേ കോരുമോ നീ. കാത്തിരിപ്പൂ മോഹമാ കാത്തിരിപ്പൂ കൺമണി. രാവിൻ നിഴൽ വീണ കോണിൽ പൂക്കാൻ തുടങ്ങി നീർമാതളം താനേ തുളുമ്പും കിനാവിൽ താരാട്ട് മൂളി പുലർത്താരകം ഒരു പൂത്തളിരമ്പിളിയായി ഇതൾ നീർത്തുമൊരോർമകളിൽ ലോലമാ ഹൃദയമേ പോരുമോ നീ? കാത്തിരിപ്പൂ കൺമണി കാത്തിരിപ്പൂ കൺമണി ഉറങ്ങാത്ത മനമോടെ നിറമാർന്ന നിനവോടെ മോഹാദ്രമീ മൺതോണിയിൽ കാത്തിരിപ്പൂ മോഹമാ കാത്തിരിപ്പൂ മോഹമാ അട
ഏകാന്തമേ പൂഞ്ചിത്തിയിൽ കാത്തിരിപ്പൂ കൺമണി കാത്തിരിപ്പൂ കൺമണി. അങ്ങനെ ഔട്ട്ഡേറ്റഡ് കാസറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡ് കൂടെ ഇവിടെ കഴിയുകയാണ്. ജീവനുള്ള പാട്ടുകളും നല്ല നല്ല വരികളും ചെറിയ ചെറിയ കഥകളുമായി ഞാൻ ഇനിയും വരും. അതുവരെ ദിസ് ഇസ് AR സൈനിങ് ഓഫ് ഫ്രം മലയാളം FM 104.6. നന്ദി, നമസ്കാരം.